രാം ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഞാൻ മൊബൈലിൽ നിന്നാണ് ഹരേ കയറിയിരിക്കുന്ന, കൃഷ്ണ നെറ്റ് മാതാജി. പ്രോബ്ലം ഉണ്ട്. നോക്കട്ടെ, കുറച്ച് കഴിയുമ്പോ ഓക്കെ ആവുകയാണെങ്കിൽ ഇതിൽ കയറിയിട്ട് വീഡിയോ ഓൺ ആക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഗമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ ശ്ലോകം 40, 41, 42 മുഴുവൻ തീർന്നില്ല. 42 തുടങ്ങിയത്. ശ്ലോകത്തിൽ എന്താ നമ്മൾ കണ്ടത്? 40 പറഞ്ഞ ഭഗവാന്റെ കടാക്ഷം കൊണ്ട് സർവ്വ നഗരങ്ങളും ഗ്രാമങ്ങളും എല്ലാ അർത്ഥത്തിലും സമൃദ്ധമായിരിക്കുന്നെന്ന്. എന്നാൽ ധാന്യങ്ങളും ഔഷധികളും വേണ്ട പോലെ ഇവിടെ ഉണ്ട്. വൃക്ഷങ്ങൾ ഫലസമൃദ്ധങ്ങളാണ്. നദികൾ കരകവിഞ്ഞൊഴുകുന്നു. പർവ്വതങ്ങൾ ധാതുസമ്പുഷ്ടമാണ്. സാഗരങ്ങൾ നിധിശേഖരങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. ഭഗവാന്റെ കടാക്ഷം കൊണ്ട് ഇതെല്ലാം ഉണ്ടെന്ന് കുന്തിദേവി പറയാണ് 40-ാമത്തെ. 41 കുന്തിദേവി പറയാണ് ഭഗവാനോട്, വിശ്വാത്മൻ അല്ലയോ വിശ്വമൂർത്തി, ആകയാൽ ബന്ധുജനങ്ങളായ പാണ്ഡവരോടും വൃഷ്ണികളോടുമുള്ള എന്റെ സ്നേഹബന്ധത്തെ ദയവായി വേർപെടുത്തിയാലും. തന്നാലല്ലേ, അതായത് കുന്തിദേവി പ്രാർത്ഥിക്കുന്നത് എന്താണ്? ആ ശരീരത്തിന്റെ ബന്ധം അത് മുഴുവനും മാറ്റിത്തരാനാണ് പ്രാർത്ഥിക്കുന്നത് അല്ലെ. കാരണം ബന്ധുജനങ്ങളോടും പിന്നെന്താണ് വൃഷ്ണികുലത്തിലോടുള്ള സ്നേഹബന്ധം അതൊക്കെ വേർപെടുത്തി തരാനായിട്ട്, ആ ശരീരത്തിന്റെ ബന്ധം ശരീരബന്ധം ഇല്ലാതാക്കി തരാനായിട്ടാണ് കുന്തിദേവി പ്രാർത്ഥിക്കുന്നത്. യാതൊരു വിഘ്നം കൂടാതെ ഗംഗാനദി സാഗരത്തിലേക്ക് അനുസ്യൂതം എന്ന് പ്രവഹിക്കുന്ന പോലെ എന്റെ ശ്രദ്ധ മറ്റൊന്നിലേക്കും വ്യതിചലിക്കാതെ അങ്ങയിലേക്ക് തന്നെ നിരന്തരമായി ആകർഷിതമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. 42-ാമത്തെ ശ്ലോകത്തില് വായിച്ചു. ഹരേ വിചാരിക്കുന്നു. വോയിസ് ബ്രേക്ക് ആവുണ്ടെങ്കിൽ പറഞ്ഞോളൂ. നെറ്റ് വന്നിട്ടുണ്ട്.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ത്വയി മേ അനന്യ വിഷയ മതിർമതുപദേ സകൃത് രതിം ഉത്വാഹതാ തത്വാ ഗംഗേ വൗഖാമുദന്നതി. കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഹരേ കൃഷ്ണ. അനന്യ വിഷയ മതിർമതുപദേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വയി മേ അനന്യ വിഷയ മതിർമതുപദേ സകൃത് രതിമുത്വാഹതാ തത്വാ ഗംഗേ വൗഖാമുദന്നതി. ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. അനന്യ വിഷയ മതിർമതുപദേ ഒരു പാരഗ്രാഫ് അല്ല നമ്മൾ ഇന്നലെ വായിച്ചത്. ഹരേ കൃഷ്ണ. എന്താ മാതാജി പറഞ്ഞേ? ഹരേ കൃഷ്ണ. ഒരു പാരഗ്രാഫ് അല്ല ഇന്നലെ വായിച്ചോളൂ. ഫസ്റ്റ് പറയുന്ന അർജുനൻ. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അർജുനൻ തന്റെ സ്വകീയ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്താനായി മാത്രമാണ് തന്റെ സഹോദരനോടും ബന്ധുക്കളോടും യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചതെന്ന് നമുക്ക് ഭഗവത്ഗീതയിൽ ദർശിക്കാൻ കഴിയുന്നു. എന്നാൽ ഭഗവത് സന്ദേശമായ ശ്രീമദ് ഭഗവത്ഗീത ശ്രവിച്ചപ്പോൾ അദ്ദേഹം തീരുമാനം മാറ്റുകയും ഭഗവാനെ സേവിക്കുകയും ചെയ്തു. അപ്രകാരം പ്രവർത്തിക്കുകയാൽ അർജുനൻ ഭഗവാന്റെ പ്രസിദ്ധ ഭക്തനായി തീർന്നു. കാരണം മൈത്രിയിലൂടെ ഭഗവത് സേവനം നിർവഹിക്കുക വഴി അർജുനൻ ആത്മീയ പരിപൂർണത പ്രാപ്തമാക്കിയെന്ന് എല്ലാ ശാസ്ത്രങ്ങളിലും ഉദ്ഘോഷിച്ചിരിക്കുന്നു. യുദ്ധവും മൈത്രിയും അർജുനനും കൃഷ്ണനും ഒക്കെ അവിടെയുണ്ട്. എന്നാൽ ഭക്തിയുടെ സേവനം മുഖേന അർജുനൻ ഒരു വ്യത്യസ്ത വ്യക്തിയായി മാറി. അപ്പൊ അർജുനൻ തന്റെ സ്വകീയ അർജുനന്റെ ആഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് അർജുനൻ തന്റെ സഹോദരരോടും ബന്ധുക്കളോടും യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചിട്ടുള്ളതെന്ന് നമുക്ക് ഭഗവത്ഗീതയില് നമുക്ക് മനസ്സിലായിട്ടുള്ളതായിരുന്നു. പക്ഷെ എപ്പോഴാണോ ഭഗവാന്റെ ആ ഉപദേശം ഭഗവത്ഗീത ശ്രവിച്ചത്, അപ്പോ അർജുനന്റെ തീരുമാനം മാറ്റി ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുന്നു. ഭഗവാന്റെ ഉപദേശങ്ങളെല്ലാം അതേപടി അനുസരിച്ചുകൊണ്ട് അർജുനൻ ഭഗവാന്റെ ഇച്ഛപ്രകാരം പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഭഗവാന്റെ ഒരു ഭക്തനായിട്ട് പ്രസിദ്ധ ഭക്തനായി തീരാണ് അർജുനൻ. മൈത്രിയിലൂടെ ഭഗവത് സേവനം നിർവഹിക്കുക വഴി അർജുനൻ ആത്മീയ പരിപൂർണത പ്രാപ്തമാക്കി എന്നുള്ളത് എല്ലാ ശാസ്ത്രങ്ങളിലും ഉദ്ഘോഷിക്കപ്പെട്ടിരിക്കുന്നതാണ്. യുദ്ധവും മൈത്രിയും അർജുനനും കൃഷ്ണനും ഒക്കെ അവിടെയുണ്ട്. എന്നാൽ ഭക്തിയുടെ സേവനം മുഖേന അർജുനൻ ഒരു വ്യത്യസ്തനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് മാറി. ആകയാൽ പ്രവർത്തനങ്ങളിലെ വിധത്തിലുള്ള നിശ്ചിത മാറ്റങ്ങളെയാണ് കുന്തി ദേവിയുടെ പ്രാർത്ഥനകൾ സൂചിപ്പിക്കുന്നത്. ഇത് തന്നെയാണ് ആരും സൂചിപ്പിക്കുന്നത്, കുന്തി ദേവിയും ഇവിടെ സൂചിപ്പിക്കുന്നത്. യാതൊരു വ്യതിചലനവും കൂടാതെ ഭഗവാനെ സേവിക്കണമെന്നാണ് കുന്തി ദേവിയുടെ ആഗ്രഹം. അതായിരുന്നു അവരുടെ പ്രാർത്ഥനയും. ഈ കലർപ്പറ്റ ഭക്തിയുടെ സേവനമാണ് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം. ഭഗവത് സംബന്ധിയല്ലാത്ത ഒന്നിൽ അഥവാ ഭഗവാന്റെ പദ്ധതിയില്ലാത്ത ഒന്നിന്റെ സേവനത്തിലാണ് സാധാരണയായി നമ്മുടെ ശ്രദ്ധ തിരിയുന്നത്. ഭഗവത് സേവനത്തിലേക്ക് എപ്പോൾ കാര്യപരിപാടികൾ മാറ്റപ്പെടുന്നുവോ അഥവാ ഭഗവത് സേവന സംബന്ധ പ്രവർത്തനങ്ങൾ എപ്പോൾ അതീന്ദ്രിയ പ്രവർത്തനങ്ങൾ എപ്പോൾ ഇന്ദ്രിയങ്ങൾ പവിത്രീകരിക്കപ്പെടുന്നുവോ അപ്പോൾ അതിനെ കലർപ്പറ്റ ശുദ്ധ ഭക്തിയുടെ സേവനം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ കുന്തിദേവിയും വിചാരിക്കുന്നത് എന്താണ്? ഒരു വ്യതിചലനം കൂടാതെ ഭഗവാനെ സേവിക്കണം എന്നാണ് കുന്തിദേവിയും ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് കുന്തിദേവി എന്ത് പ്രാർത്ഥിക്കുന്നത്? എല്ലാ ബന്ധങ്ങളിൽ നിന്നും ശാരീരികമായിട്ടുള്ള ബന്ധങ്ങൾ അത് മുഴുവനും വേർപ്പെടുത്തി തരാനായിട്ട് കുന്തി മഹാറാണിയും പ്രാർത്ഥിക്കുന്നത്. അതായിരുന്നു കുന്തി മഹാറാണിയുടെ ആഗ്രഹവും പ്രാർത്ഥനയും ഇതായിരുന്നു. ഈ കലർപ്പറ്റ ഭക്തിയുടെ സേവനമാണ് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം. ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് കലർപ്പറ്റ
ഭക്തിയുത സേവനം മാത്രമാണ് ലക്ഷ്യം. ഭഗവത് സംബന്ധിയല്ലാത്ത ഒന്നിൽ അഥവാ ഭഗവാന്റെ പദ്ധതിയില്ലാത്ത ഒന്നിന്റെ സേവനത്തിലാണ് സാധാരണയായി നമ്മുടെ ശ്രദ്ധ തിരിയുന്നത്. പക്ഷെ നമ്മുടെ ശ്രദ്ധ തിരിയുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം ഭഗവത് സേവനമാണ്. പക്ഷെ നമ്മുടെ ശ്രദ്ധ തിരിയുന്നത് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിക്കാത്ത അല്ലെങ്കിൽ ഭഗവാന്റെ പദ്ധതിയില്ലാത്ത സേവനത്തിലാണ് നമ്മുടെ ശ്രദ്ധ തിരിയുന്നത്. ഭഗവത് സേവനത്തിലേക്ക് എപ്പോൾ കാര്യപരിപാടികൾ മാറ്റുന്നുവോ അഥവാ ഭഗവത് സേവന സംബന്ധ പ്രവർത്തനങ്ങളാൽ എപ്പോൾ ഇന്ദ്രിയങ്ങൾ പവിത്രീകരിക്കപ്പെടുന്നുവോ അപ്പോൾ അതിനെ കലർപ്പുറ്റ ഭക്തിയുത സേവനം എന്ന് വിശേഷിപ്പിക്കാം. എപ്പോഴാണോ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്, ഭഗവാനെ സംബന്ധമാക്കിക്കൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ വരുന്നത്, ഇന്ദ്രിയങ്ങൾ പവിത്രീകരിക്കപ്പെടുന്നത് ആ പ്രവൃത്തിയിലൂടെ, അതിനെ നമുക്ക് എന്ത് പറയാം? കലർപ്പറ്റ ശുദ്ധ ഭക്തിയുത സേവനം എന്ന് വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇന്ദ്രിയങ്ങളും പരിശുദ്ധമാക്കപ്പെടാണ് ചെയ്യുന്നത്. ശ്രീമതി കുന്തി ദേവി ആ പരിപൂർണത ആഗ്രഹിക്കുകയും അതിനായി ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. കുന്തി മഹാറാണി ആ ഒരു പരിപൂർണത ആഗ്രഹിക്കുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഭഗവാനോട് ഇത്തരത്തിലുള്ള ഒരു പ്രാർത്ഥന നടത്തുന്നത്. പാണ്ഡവരോടും വൃഷ്ണികളോടുമുള്ള കുന്തി ദേവിയുടെ സ്നേഹം ഭക്തിയുത സേവന പരിധിയിൽ ഉൾപ്പെടുത്താനായിരുന്നില്ല. എന്തെന്നാൽ ഭഗവത് സേവനവും ഭക്തസേവനവും അഭിന്നമാണ്. ചിലപ്പോൾ ഭക്തസേവനം ഭഗവത് സേവനത്തെക്കാൾ അധികം മൂല്യമുള്ളതാകുന്നു. എന്നാൽ ഇവിടെ പാണ്ഡവരോടും വൃഷ്ണികളോടും കുന്തി ദേവിക്കുള്ള സ്നേഹം കുടുംബ ബന്ധത്താൽ ഉളവാകുന്നു. ഭൗതിക ബന്ധത്താൽ ഉണ്ടായ ഈ സ്നേഹപാശം മായയാൽ ഉളവായ ബന്ധമാകുന്നു. എന്തുകൊണ്ടെന്നാൽ ശരീരം അല്ലെങ്കിൽ മനസ്സിനാൽ ഉണ്ടാകുന്ന ബന്ധങ്ങൾ ബഹിരംഗ ശക്തിയുടെ സ്വാധീനത്താലാകുന്നു. അപ്പൊ പാണ്ഡവരോടും വൃഷ്ണികളോടുമുള്ള കുന്തി ദേവിയുടെ സ്നേഹം ഭക്തിയുടെ സേവന പരിധിയിൽ ഉൾപ്പെട്ടതായിരുന്നില്ല. അപ്പൊ എന്തുകൊണ്ടാണ് കുന്തി മഹാറാണി, ഇപ്പൊ പാണ്ഡവര് ആരായിരുന്നു? ഭക്തരായിരുന്നു അല്ലെ. വൃഷ്ണികുലത്തിൽ പിറന്ന വൃഷ്ണികളും ആരാണ്? ഭക്തന്മാരാണ്, ഭഗവാന്റെ കുലത്തിലുള്ളവർ. പക്ഷേ കുന്തി മഹാറാണിക്ക് അവരോടുണ്ടായിരുന്ന സ്നേഹം എന്തല്ല, ആ ഭക്തന്മാരോടുള്ള ഒരു സ്നേഹത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയതല്ലായിരുന്നു. കാരണം ശരീരബന്ധത്തിലുള്ള സ്നേഹമായിരുന്നു കുന്തി മഹാറാണിക്ക് അവരടുത്ത് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് എന്തെന്നാൽ ഭഗവത് സേവനവും ഭഗവത് ഭക്ത സേവനവും രണ്ടും എന്താ പറയണത്? രണ്ടും അഭിന്നമാണ്. രണ്ടും ഒരേപോലെ തന്നെ. ഭഗവാനെ സേവിക്കുന്നതും ഭക്തന്മാരെ സ്നേഹിക്കുന്നതും ഒരേപോലെയാണ്. പക്ഷെ ചിലപ്പോൾ ഭക്തസേവനം ഭഗവത് സേവനത്തെക്കാൾ അധികം മൂല്യമുള്ളതാകുന്നു. ചിലപ്പോൾ ഭക്തന്മാരുടെ സേവനം നമുക്കറിയാം ഭഗവാന്റെ സേവനത്തെക്കാൾ അധികം മൂല്യമുള്ളതായിട്ട് ആണ് ഭഗവാൻ കാണുന്നത്. ഭക്തന്മാരുടെ സേവനം അല്ലെ. ഭഗവാൻ എപ്പോഴും പറയുന്നത് എന്താണ്? ഭഗവാനെ സേവിക്കുന്നതല്ല, ഭഗവാന്റെ ഭക്തനെ സേവിക്കുന്നത്. ഭഗവാന്റെ ഭക്തനെ സേവിക്കുന്നവനാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം എന്ന് പറയും ഭഗവാൻ. അതുകൊണ്ട് ഏറ്റവും മൂല്യം എന്തിനാണ്? ഭക്തസേവനത്തിനാണ്. എന്നാൽ ഇവിടെ പാണ്ഡവരോടും വൃഷ്ണികളോടും കുന്തി ദേവിക്കുള്ള സ്നേഹം കുടുംബ ബന്ധത്താൽ ഉളവായതാകുന്നു. പക്ഷെ ഇവിടെ കുന്തി മഹാറാണിക്ക് പാണ്ഡവരോടും വൃഷ്ണികളോടും ഉള്ളൊരു സ്നേഹം എങ്ങനെയാണ്? കുടുംബ ബന്ധം കൊണ്ടുണ്ടായ ഒരു സ്നേഹമാണ് കുന്തി മഹാറാണിക്ക് ഉള്ളത്. അതുകൊണ്ടാണ് കുന്തി മഹാറാണി എന്ത് പറയണത്? ആ ഭൗതികമായ ബന്ധം ഒഴിവാക്കി വേർപ്പെടുത്തി തരാനായിട്ട് പറയുന്നത്. ഭൗതിക ബന്ധത്താൽ ഉണ്ടായ ഈ സ്നേഹപാശം മായയാൽ ഉളവായ ബന്ധമാകുന്നു. അത് മായയെ കൊണ്ടുള്ള ഒരു ബന്ധമാകുന്നു. എന്തുകൊണ്ടെന്നാൽ ശരീരം അല്ലെങ്കിൽ മനസ്സിനാൽ ഉണ്ടാകുന്ന ബന്ധങ്ങൾ ബഹിരംഗ ശക്തിയുടെ സ്വാധീനത്തിലാണ്. ഇപ്പൊ നമ്മുടെ ശരീരം കൊണ്ട് ഉണ്ടാകുന്ന ബന്ധമാണ് എന്തിൽ വരുന്നത്? മായയുടെ ബന്ധം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മനസ്സുകൊണ്ടുണ്ടാകുന്ന ബന്ധങ്ങൾ എന്ന് പറയുന്നത് മായയുടെ ബന്ധമാണ്, ബഹിരംഗ ശക്തിയുടെ സ്വാധീനത്തിൽ വരുന്നതാണ്. ശരീരം അല്ലെങ്കിൽ മനസ്സിനോടുണ്ടാകുന്ന ബന്ധങ്ങൾ ബഹിരംഗ ശക്തിയുടെ സ്വാധീനത്തിലാകുന്നു. പരമാത്മാവുമായി ബന്ധപ്പെട്ട് സുസ്ഥാപിതമായ ആത്മബന്ധങ്ങൾ യഥാർത്ഥ ബന്ധങ്ങളാണ്. പക്ഷെ പരമാത്മാവുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന ബന്ധങ്ങൾ എന്ന് പറയുന്നത് അതെങ്ങനെയാണ്? ആത്മബന്ധങ്ങൾ യഥാർത്ഥത്തിലുള്ളതാണ്. കുടുംബ ബന്ധങ്ങളെ ഛേദിക്കാൻ ആഗ്രഹിച്ചപ്പോൾ ശരീരബന്ധിയായ ബന്ധത്തെ ഛേദിക്കുക എന്നതാണ് കുന്തി ദേവി അർത്ഥമാക്കിയത്. അപ്പൊ കുടുംബ ബന്ധങ്ങളെ ഛേദിക്കുക എന്ന് പറഞ്ഞ എന്താണ്? ആ ശരീരബന്ധം അത് ഛേദിക്കാനാണ് ഇവിടെ ആരാഗ്രഹിക്കുന്നത്? കുന്തി ദേവി അർത്ഥമാക്കിയത്. ഭൗതിക ബന്ധത്തിനു കാരണം ശരീര സംബന്ധിയായ ബന്ധമാകുന്നു. എന്നാൽ ആത്മാവുളവായ ബന്ധം സ്വാതന്ത്ര്യത്തിന് ഹേതുവാകുന്നു. ആത്മാവും തമ്മിൽ ഈ ബന്ധം പരമാത്മാവുമായുള്ള ബന്ധം എന്ന മാധ്യമത്തിലൂടെ സുസ്ഥാപിക്കാൻ കഴിയും. അന്ധകാരത്തിൽ വീക്ഷിക്കുന്ന എന്നത് വീക്ഷണമല്ല, എന്നാൽ സൂര്യപ്രകാശത്തിന്റെ സഹായത്താൽ വീക്ഷിക്കുന്നു എന്നത് സൂര്യനെയും അന്ധകാരത്തിൽ വീക്ഷിക്കാനാവാത്ത മറ്റുള്ള സർവ്വതിനെയും വീക്ഷിക്കുന്നു എന്നർത്ഥമാക്കുന്നു. ഇതാണ് ഭക്തിയുടെ സേവനത്തിന്റെ മാർഗം. കുന്തിദേവിയോട് ആഗ്രഹിച്ചത് ആ ശരീരത്തിന്റെ ബന്ധം ഛേദിക്കുക എന്നുള്ളതാണ് മഹാറാണി
അർത്ഥമാക്കിയത്. കാരണം ഭൗതിക ബന്ധനത്തിന് കാരണം ശരീര സംബന്ധിയായിട്ടുള്ള ബന്ധമാണ്. പക്ഷെ ആത്മാവുമായിട്ടുള്ള ബന്ധം സ്വാതന്ത്ര്യത്തിന് ഹേതുവാകുന്നതാണ്. അപ്പൊ ആത്മാവും രണ്ട് ജീവാത്മാക്കളുള്ള തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് എങ്ങനെയാണ്? പരമാത്മാവുമായിട്ടുള്ള ബന്ധം എന്ന മാധ്യമത്തിലൂടെയാണ് സ്ഥാപിക്കുന്നത് രണ്ട് ജീവാത്മാക്കൾ തമ്മിലുള്ള ബന്ധം. അപ്പൊ അന്ധകാരത്തിൽ വീക്ഷിക്കുന്നു എന്നത് എന്തല്ല? വീക്ഷണമല്ല ഒരിക്കലും. സൂര്യപ്രകാശത്തിന്റെ സഹായത്തിൽ വീക്ഷിക്കുന്നു എന്നത് സൂര്യനെയും അന്ധകാരത്തിൽ വീക്ഷിക്കാനാവാത്ത സർവ്വതിനെയും വീക്ഷിക്കാൻ നമുക്ക് എന്തിൽ സാധിക്കും? സൂര്യപ്രകാശം കൊണ്ട് സാധിക്കും എന്നതാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഇതാണ് ഭക്തിയുടെ സേവനത്തിന്റെ മാർഗം എന്ന് പറയുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ സേവിക്കുന്ന ഒരു കൂട്ടരായിട്ട് അല്ലെ, ഭഗവാനെ സേവിക്കുന്ന ഭക്തന്മാരുമായിട്ടുള്ള ഒരു സംഘം, അതാണ് അർത്ഥമാക്കുന്നത്. അപ്പൊ ഭഗവാന്റെ എന്താണ് പറയാ, ഭഗവാന്റെ അംശമാണ്. എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഭഗവാനെ ആരാധിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് ഏത് രീതിയിൽ ബന്ധം ഉണ്ടാക്കാനാണ് നോക്കുന്നത്? ആ ശാരീരിക ബന്ധത്തിന് പുറമെ, ഭൗതികമായ ബന്ധത്തിന് പുറമെ പരമാത്മാവുമായിട്ട് വരുന്ന ഒരു ബന്ധം, ആത്മീയ ബന്ധം ഉണ്ടാക്കാനാണ് ഇവിടെ ആരാഗ്രഹിക്കുന്നത്? അവിടെ കുന്തി മഹാറാണി ആഗ്രഹിക്കുന്നത്. ശാശ്വതമായിട്ടുള്ള ഒരു ബന്ധമാണെന്ന് പറയാണ്. ശ്ലോകം 43. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ സഖ വൃഷ്ണി ഋഷ ഭവാനി ധ്രുവ് രാജന്യ വംശദഃ നാനാപവർഗ വീര്യ ഗോവിന്ദ ഗോതിജ സുരാർത്തി ഹരാവതാര യോഗേശ്വരാഖില ഗുരോ ഭഗവൻ നമസ്തേ. ശ്രീകൃഷ്ണ സഖ വൃഷ്ണി ഋഷ ഭവാനി ദൃക് രാജന്യ വംശദഃ ദഹനാനാപവർഗ വീര്യ ഗോവിന്ദ ഗോതിജ സുരാർത്തി ഹരാവതാര യോഗേശ്വരാഖില ഗുരോ ഭഗവാൻ നമസ്തേ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ അല്ലയോ ശ്രീകൃഷ്ണ, കൃഷ്ണ സഖ അല്ലയോ അർജുന മിത്രമേ, വൃഷ്ണി വംശജരിൽ, ഋഷഭ അല്ലയോ ശ്രേഷ്ഠ, അവനി ഭൂമി, ധ്രുക് കലഹമുണ്ടാക്കുന്ന രാജന്യ വംശരാജാക്കന്മാരുടെ വംശങ്ങൾ, ദഹന അല്ലയോ ഉന്മൂലനാശക, അനപവർഗ യാതൊരു അപകർഷവും കൂടാതെ, വീര്യ ശൗര്യത്തിന്റെ, ഗോവിന്ദ അല്ലയോ ഗോലോകധാമനാഥ, ഗോക്കളുടെ ദ്വിജ ബ്രാഹ്മണർ, സുര ദേവന്മാർ, അർത്തിഹര ദുരിതങ്ങളെ ശമിപ്പിക്കുവാൻ അവതരിക്കുന്ന അല്ലയോ ഭഗവാനെ, യോഗേശ്വര അല്ലയോ ഈ സർവയോഗ ശക്തികളുടെയും അധിപ, അഖിലത്തിന്റെയും ഗുരു അല്ലയോ ഗുരുവേ, ഭഗവാൻ അല്ലയോ സർവ ഐശ്വര്യങ്ങളുടെയും നാഥ, നമത്തെ അങ്ങേക്ക് സാദര പ്രണാമങ്ങൾ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ കൃഷ്ണ, അർജുന സഖേ, അല്ലയോ വൃഷ്ണികുല ശ്രേഷ്ഠ, ഭൂമിയിലെ ഉപദ്രവകാരികളായ രാഷ്ട്രീയ ശക്തികളുടെ അന്തകനാണങ്ങ്. അങ്ങയുടെ വീര്യം ഒരിക്കലും ക്ഷയിക്കില്ല. അതീന്ദ്രിയ ധാമത്തിന്റെ ഉടമയാണങ്ങ്. ഗോക്കളുടെയും ബ്രാഹ്മണരുടെയും ഭക്തരുടെയും ദുരിതശമനത്തിനായി അവതരിക്കുന്നു. സർവ യോഗ ശക്തികളുടെയും ഉടമയും സമസ്ത പ്രപഞ്ചത്തിന്റെയും ഗുരുവുമാണ് അങ്ങ്. സർവശക്തനായ ഭഗവാൻ അങ്ങാകുന്നു. അങ്ങേക്ക് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇവിടെ എന്താ കുന്തി മഹാറാണി പ്രാർത്ഥിക്കുന്നത്? അല്ലയോ കൃഷ്ണ, അർജുനന്റെ സഖയാണല്ലോ, അർജുനന്റെ സഖേ, പിന്നെ വൃഷ്ണി കുലശ്രേഷ്ഠ, വൃഷ്ണി കുലത്തിലെ ശ്രേഷ്ഠനായവനെ, ഭൂമിയിലെ ഉപദ്രവകാരികളായ രാഷ്ട്രീയ ശക്തികളുടെ അന്തകനാണങ്ങ്. പിന്നെ അങ്ങയുടെ
വീര്യം ഒരിക്കലും ക്ഷയിക്കുന്നില്ല. അതീന്ദ്രിയമായ ധാമത്തിന്റെ ഉടമയാണങ്ങ്. പിന്നെ ഗോക്കളുടെയും ബ്രാഹ്മണരുടെയും ഭക്തരുടെയും ദുരിത ശമനത്തിനായി അങ്ങ് അവതരിച്ചിരിക്കുന്നു. സർവയോഗ ശക്തികളുടെയും ഉടമയും സമസ്ത പ്രപഞ്ചത്തിന്റെയും ഗുരുവുമാണ് അങ്ങ്. സർവശക്തനായ ഭഗവാൻ അങ്ങാകുന്നു. ഞാൻ അങ്ങേക്ക് എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അപ്പൊ ഭഗവാനെ മഹത്വപ്പെടുത്താണ് ഇവിടെ കുന്തി മഹാറാണി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ സംബന്ധിച്ച സംക്ഷേപ വിവരണം ശ്രീമതി കുന്തി മഹാറാണി ഇവിടെ നൽകിയിരിക്കുന്നു. അപ്പൊ ഭഗവാനെ സംബന്ധിച്ചുള്ള ഒരു സംക്ഷേപ വിവരണമാണ് ഇവിടെ കുന്തി ദേവി നൽകിയിരിക്കുന്നത്. സർവശക്തനായ ഭഗവാന് അദ്ദേഹത്തിൻ്റെതായ ശാശ്വത അതീന്ദ്രിയധാമമുണ്ട്. അവിടെ അദ്ദേഹം സുരഭി പശുക്കളെ പരിപാലിക്കുന്നതിൽ വ്യാപൃതനായിരിക്കുന്നു. അനേകായിരം ഐശ്വര്യ ദേവതകളാൽ പരിസേവിതനാണ് അദ്ദേഹം. തന്റെ ഭക്തരെ പുനരാർജിക്കാനും ഭരണ ചുമതല ഏറ്റെടുക്കേണ്ടവരായ രാഷ്ട്രീയ കക്ഷികളുടെയും രാജാക്കന്മാരുടെയും വിഭാഗങ്ങൾക്കിടയിൽ ഉപദ്രവകാരികളായവരെ ഉന്മൂലനം ചെയ്യാനും ഭഗവാൻ അവതരിക്കുന്നു. അപ്പൊ പരമപുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ സംബന്ധിച്ച സംക്ഷേപണ വിവരമാണ് ഇവിടെ കുന്തി ദേവി നൽകിയത്. സർവശക്തനായ ഭഗവാൻ അദ്ദേഹത്തിന് എന്തുണ്ട്? ശാശ്വതമായ ഒരു അതീന്ദ്രിയ ധാമം അദ്ദേഹത്തിനുണ്ട്. അവിടെ അദ്ദേഹം സുരഭി പശുക്കളെ പാലിക്കുന്നതില് വ്യാപൃതനായിരിക്കുന്നതാണ്. അനേകായിരം ഐശ്വര്യ ദേവതകളാൽ പരിസേവിതനാണ് അദ്ദേഹം. അനേകായിരം ലക്ഷ്മി സഹസ്ര സംഭ്രമ സേവമാനം എന്നാ പറയുന്നത് അല്ലെ. അനേകായിരം ലക്ഷ്മികളാൽ സേവനത്താൽ പരിസേവിതനാണ് ഭഗവാൻ. ദേവതകളാൽ പരിസേവിതനാണ് അദ്ദേഹം. തന്റെ ഭക്തന്മാരെ പുനരാർജിക്കാനും ഭരണ ചുമതല ഏറ്റെടുക്കേണ്ടതായ രാഷ്ട്രീയ കക്ഷികളുടെയും രാജാക്കന്മാരുടെയും വിഭാഗങ്ങൾക്കിടയിലെ ഉപദ്രവകാരികളായവരെ, അതായത് ആസുരികത്തിലുള്ളവരെ ഉന്മൂലനം ചെയ്യാനും ഭഗവാൻ അവതരിക്കുന്നു. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ഭഗവാൻ അവതരിക്കുന്നു. അദ്ദേഹത്തിന്റെ അപരിമിതമായ ശക്തികളിൽ അദ്ദേഹം സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ നിർവഹിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ആ അപരിമിതമായിട്ടുള്ള ഒരു പരിധികളും ഇല്ലാത്ത ഭഗവാന്റെ ശക്തികൾ, ആ ശക്തികളെ കൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യാണ്? സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളെല്ലാം നിർവഹിക്കുന്നു. എങ്കിലും അദ്ദേഹം ശക്തിക്ഷയം സംഭവിക്കാതെ സദാ വീര്യ സമ്പൂർണനായി നിലകൊള്ളുന്നു. പക്ഷെ എങ്കിൽ പോലും അദ്ദേഹത്തിന് ഒരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? ശക്തിക്ക് ക്ഷയം സംഭവിക്കുന്നില്ല. എപ്പോഴും വീര്യസമ്പൂർണനായിട്ട് തന്നെയാണ് അദ്ദേഹം നിലനിൽക്കുന്നത്. ജീവാത്മാക്കളുടെ പൊതുക്ഷേമത്തിന് അതീവ മുഖ്യ ഘടകങ്ങളാകിയാൽ ഗോക്കളും ബ്രാഹ്മണരും ഭഗവത് ഭക്തരും അദ്ദേഹത്തിന്റെ സവിശേഷ ശ്രദ്ധയ്ക്ക് പാത്രമാകുന്നു. അപ്പൊ ജീവാത്മാക്കളുടെ പൊതുക്ഷേമത്തിന് മുഖ്യ ഘടകങ്ങളാണ് എന്ത്? ഗോക്കള്, ബ്രാഹ്മണര്, ഭഗവാന്റെ ഭക്തന്മാര്. അതുകൊണ്ട് തന്നെ അവരുടെ സവിശേഷ ശ്രദ്ധയ്ക്ക് ഭഗവാൻ എപ്പോഴും കാരണമാകുന്നു. ഭഗവാൻ അവരെ സംരക്ഷിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഗോക്കളായാലും ബ്രാഹ്മണര് 3 നേരം എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്? ഗായത്രി മന്ത്രം ഉരുവിടുന്നവരാണ് അല്ലെ. അതായത് അവർക്ക് വേണ്ടി മാത്രല്ല, എന്താണ് പറയുക, എല്ലാവർക്കും ലോക സമസ്ത സുഖിനോ ഭവന്തു പറഞ്ഞ എല്ലാവർക്കും സുഖം ഉണ്ടാവാനായിട്ട്, ഐശ്വര്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നവരാണ് അവര്. അതുപോലെ തന്നെ ഗോക്കള്, പിന്നെ ഭഗവാന്റെ ഭക്തന്മാര്. ഈ 3 കൂട്ടരെയും ശ്രദ്ധിക്കുന്നതാണ് ആര്? ഭഗവാൻ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ശ്ലോകം 44. സൂത ഉവാച പൃഥായേർത്ഥം കളപൈതേ പരിണൂതാഖിലോദയഃ മന്ദം ജഹാസ വൈകുണ്ഠോ മോഹയന്നിവ മായയാ. പൃഥായേർത്ഥം കളപൈതേ പരിണൂതാഖിലോദയ മന്ദം ജഹാസ വൈകുണ്ഠോ മോഹയന്നിവ മായയാ. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. സൂത ഉവാച, സൂതഗോസ്വാമി അരുളി ചെയ്തു. പൃഥയാൽ ഇഥം ഇത് കളപ്പതൈ തിരഞ്ഞെടുത്ത പദങ്ങളാൽ പരിണൂത ആരാധിക്കപ്പെട്ട അഖിലം ഉദയ മഹാത്മ്യങ്ങൾ മന്ദമായി ജഹാസ പുഞ്ചിരിച്ചു വൈകുണ്ഠ ഭഗവാൻ മോഹയൻ മോഹിപ്പിക്കുന്ന ഇവ പോലെ മായയ അദ്ദേഹത്തിന്റെ മായാശക്തി. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്.
വിവർത്തനം. സൂതഗോസ്വാമി അരുളി ചെയ്തു, ഇപ്രകാരം ഭഗവാനെ സ്തുതിക്കുവാനായി വിശിഷ്ടമായ വാക്കുകളാൽ ചിട്ടപ്പെടുത്തിയ കുന്തി ദേവിയുടെ പ്രാർത്ഥനകൾ ശ്രവിച്ച അദ്ദേഹം മന്ദഹസിച്ചു. ആ മന്ദഹാസം അദ്ദേഹത്തിന്റെ മായാശക്തിയെ പോലെ തന്നെ വശ്യമോഹനമായിരുന്നു. അപ്പൊ ഭഗവാനെ ഇത്രയും വാക്കുകൾ കൊണ്ട് സ്തുതിച്ച അല്ലെ, വിശിഷ്ടമായ വാക്കുകളാൽ ചിട്ടപ്പെടുത്തിയ കുന്തി ദേവിയുടെ പ്രാർത്ഥനകൾ ശ്രവിച്ച ഭഗവാൻ പുഞ്ചിരിച്ചു. ആ പുഞ്ചിരി എങ്ങനെയാ പറയുന്നത്? മായാശക്തിയെ പോലെ തന്നെ വശ്യമനോഹരമായിരുന്നു അദ്ദേഹത്തിന്റെ ആ മന്ദഹാസവും പുഞ്ചിരിയും എന്നിവിടെ പറയാണ്. ഭവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഈ ലോകത്തിൽ നമ്മെ മോഹിപ്പിക്കുന്നത് എന്തും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ പരിശ്രമിക്കുന്നതിൽ വ്യാപൃതരായിരിക്കുന്ന ഭക്താത്മാക്കളും ഭഗവാന്റെ മായാശക്തിയാൽ മോഹിതരാകുന്നു. എന്നാൽ ഭഗവത് മഹാത്മ്യങ്ങളാൽ തികച്ചും വ്യത്യസ്തമായ രീതിയിൽ മോഹിക്കപ്പെട്ടവരാകുന്നു ഭഗവത് ഭക്തർ. മാത്രമല്ല ഭഗവാന്റെ കൃപാപുരസരമായ അനുഗ്രഹങ്ങളും അവരുടെ മേലുണ്ട്. അപ്പൊ ഭൗതിക ലോകത്തില് നമ്മളെ മോഹിപ്പിക്കുന്നതെല്ലാം എന്താണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണെന്ന് പറയുന്നത് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ പരിശ്രമിക്കുന്നതിൽ വ്യാപൃതരായിരിക്കുന്ന ഭക്താത്മാക്കളും ഭഗവാന്റെ മായാശക്തിയിൽ മോഹിതരാകുന്നു. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുന്നതില് എന്താ പറയുക, വ്യാപൃതരായിക്കൊണ്ടിരിക്കുന്ന ഭക്താത്മാക്കളെല്ലാം ഭഗവാന്റെ മായാശക്തിയിലെ മോഹിതരായവരാണ്. എന്നാൽ ഭഗവത് മഹാത്മ്യങ്ങളാൽ തികച്ചും വ്യത്യസ്തമായ രീതിയിൽ മോഹിക്കപ്പെട്ടവരാകുന്നു ഭഗവാന്റെ ഭക്തന്മാര്. ഭക്താത്മാക്കളെല്ലാം എന്താണ്? ഭഗവാന്റെ മായാശക്തിയിൽ മോഹിതരായവരാണ്. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാരെല്ലാവരും ഭഗവാന്റെ മഹാത്മ്യങ്ങളിൽ മോഹിതരായവരാണ്. ഭഗവത് മഹാത്മ്യങ്ങളില് മോഹിതരായപ്പെട്ടവരാണ് ഭഗവാന്റെ ഭക്തന്മാര്. പക്ഷെ ഭക്താത്മാക്കള് എന്തിലാണ് മോഹിതരാകുന്നത്? മായാശക്തിയില് മോഹിതരായവരാണ്. ഭഗവാന്റെ കൃപാപുരസരമായ അനുഗ്രഹങ്ങൾ അവരുടെ മേലുണ്ട്. അപ്പൊ ഈ ഭക്തന്മാർക്ക് എപ്പോഴും എന്തുണ്ട്? ഭഗവാന്റെ പുരസ്കരമായിട്ടുള്ള അനുഗ്രഹം എപ്പോഴും ഭക്തന്മാരിലുണ്ട്. വൈദ്യുത ശക്തിക്ക് അനേക വിധങ്ങളായ കാര്യശേഷികൾ ഉള്ളതുപോലെ അദ്ദേഹത്തിന്റെ ശക്തി വിവിധങ്ങളായ രീതിയിൽ പ്രകടമാകുന്നു. ഭഗവത് മഹാത്മ്യങ്ങളുടെ ഒരംശത്തെ വിശദീകരിച്ചുകൊണ്ട് മാത്രമേ ശ്രീമതി കുന്തി ദേവി പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ എല്ലാ ഭക്തരും അദ്ദേഹത്തെ ഇത്തരത്തിൽ വിശിഷ്ട പദങ്ങളാൽ ആരാധിക്കുന്നതിനാൽ ഭഗവാൻ ഉത്തമ ശ്ലോകൻ എന്നറിയപ്പെടുന്നു. ഭഗവത് മഹാത്മ്യങ്ങളെ മുഴുവനായി വിവരിക്കുവാൻ എത്ര ഉയർന്ന തോതിലുള്ള വിശിഷ്ട പദങ്ങളും പര്യാപ്തമല്ല. എന്നിരുന്നാലും വളർന്നു വരുന്ന ശിശുവിന്റെ മുറിവാക്കുകളാൽ ഒരച്ഛൻ സംതൃപ്തനാകുന്നത് പോലെ അത്തരം പ്രാർത്ഥനകളാൽ ഭഗവാൻ സംതൃപ്തനാകുന്നു. മായ എന്ന പദം വ്യാമോഹം, കൃപ എന്നീ ഇരു അർത്ഥത്തിലും ഉപയോഗിക്കപ്പെടുന്നു. ഇവിടെ മായ എന്ന പദം കുന്തി ദേവിയുടെ മേലുള്ള ഭഗവാന്റെ കൃപ എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വൈദ്യുത ശക്തിക്ക് അനേക വിധങ്ങളായിട്ടുള്ള കാര്യശേഷി ഉള്ളതുപോലെ ഭഗവാന്റെ ശക്തി വിവിധങ്ങളായ രീതിയിൽ പ്രകടമാക്കപ്പെടുകയാണ്. ഭഗവാന്റെ ശക്തി പലതരത്തിലും നമുക്ക് പ്രകടമാകുന്നുണ്ട്, നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കുന്തി മഹാറാണിയുടെ ഭഗവാന്റെ മഹാത്മ്യങ്ങളുടെ ഒരു അംശത്തെ മാത്രമാണ് വിശദീകരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ എല്ലാ ഭക്തന്മാരും അദ്ദേഹത്തെ ഇത്തരത്തില് വിശിഷ്ടമായ പദങ്ങൾ കൊണ്ട് ആരാധിക്കുന്നത് കൊണ്ട് ഭഗവാൻ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ഉത്തമ ശ്ലോകൻ എന്നാണ് ഭഗവാൻ അറിയപ്പെടുന്നത്. ഭഗവാനെ ഇത്തരത്തിലുള്ള വിശിഷ്ടമായിട്ടുള്ള പദങ്ങൾ കൊണ്ട് ഭഗവാൻ ആരാധിക്കുന്നത് കൊണ്ട് ഭഗവാൻ ഉത്തമ ശ്ലോകൻ എന്നറിയപ്പെടുന്നു. ഭഗവത് മഹാത്മ്യങ്ങളെ മുഴുവനായി വിവരിക്കാനായിട്ട് എത്ര ഉയർന്ന തോതിലുള്ള വിശിഷ്ട പദങ്ങളും പര്യാപ്തമല്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് വർണ്ണിക്കാനായിട്ട് എത്ര ഉയർന്ന പദങ്ങളും അതിന് പോരാ, പര്യാപ്തമല്ല എന്ന് പറഞ്ഞു. എന്നിരുന്നാലും എങ്ങനെയാണ്? ഒരു വളർന്നു വരുന്ന ശിശുവിന്റെ മുറിവാക്കുകളാൽ ഒരു അച്ഛൻ സംതൃപ്തനാകുന്നത് പോലെ എപ്രകാരമാണോ ഒരു സംസാരിക്കാനായിട്ട് പഠിച്ചു വരുന്ന ഒരു ചെറിയൊരു കുട്ടിയിലെ സംസാരിക്കാനായിട്ട് ശരിയായ രീതിയിൽ സംസാരിക്കാൻ പറയാത്തൊരു കുട്ടി മുറിഞ്ഞ വാക്കുകൊണ്ടായിരിക്കും ആരോട് സംസാരിക്കുന്നത്? അച്ഛനോട് സംസാരിക്കുന്നത്. അതേപോലെ ഭഗവാൻ സംതൃപ്തനാകുന്നത്. അത്തരത്തിലുള്ള പ്രാർത്ഥനകള് ഭഗവാൻ അങ്ങനെയാണ് നമ്മളെ പ്രാർത്ഥനകൾ ഭഗവാൻ എടുക്കുന്നത്. അതായത് സംസാരിക്കാൻ അറിയാത്തൊരു കുട്ടി വാക്ക് പറയുമ്പോ എന്താണ്? അത് മുറിഞ്ഞു പോകും. അത് ശരിയായിട്ട് നമ്മൾ തിരിച്ച് മനസ്സിലാക്കിയെടുക്കണം. അതേ രീതിയിലായിരിക്കും. അങ്ങനെ തന്നെയാണ് ഭഗവാൻ നമ്മുടെ പ്രാർത്ഥനകളെ എടുക്കുന്നതും ഭഗവാൻ സംതൃപ്തനാകുന്നതും. മായ എന്ന പദം വ്യാമോഹം, കൃപ എന്നീ ഇരു അർത്ഥത്തിലും ഉപയോഗിക്കപ്പെടുന്നു. ഇവിടെ മായ എന്ന പദം കുന്തി ദേവിയുടെ മേലുള്ള ഭഗവാന്റെ കൃപ എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 45.
താം പാഠമിത്യുപാമന്ത്ര്യ പ്രവിശ്യ ജഗസാഹ്വയം ശ്രീയശ്ചാസോപുരം യസ്യാൻ പ്രാംനാ രാജ്ഞാ നിവാരിതാഃ താം പാഠമിത്യുപാമന്ത്ര്യ പ്രവിശ്യ ഗജസാഹ്വയം ശ്രീയശ്ചാസോപുരം യാസ്യൻ പ്രേംനാ രാജ്ഞാ നിവാരിതാഃ. ചൊല്ലിക്കോളൂ. സുപുരം യാസിൻ നിവാരിതാഃ. ഹരേ കൃഷ്ണ. താം അവരെല്ലാം പാഠം സ്വീകരിച്ചു. ഇതി അപ്രകാരം ഉപാമന്ത്ര്യ അനന്തരമായി അറിയിച്ചു. പ്രവേശിച്ച് ഗജസാഹ്വയം ഹസ്തിനപുരത്തിലെ കൊട്ടാരം സ്ത്രീയാച്ച മറ്റ് സ്ത്രീജനങ്ങൾ സ്വപുരം സ്വവസതി യാസ്യൻ ഗമിക്കുന്ന വേളയിൽ പ്രേമത്തോടെ രാജാവിനാൽ നിവാരിത തടയപ്പെട്ടു. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം അപ്രകാരം ശ്രീമതി കുന്തി ദേവിയുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ച ശേഷം ഭഗവാൻ ഹസ്തിനപുരത്തിന്റെ രാജഭവനത്തിൽ പ്രവേശിച്ച് മറ്റുള്ള സ്ത്രീജനങ്ങളോട് താൻ മടങ്ങിപ്പോകുന്ന വിവരം അറിയിച്ചു. എന്നാൽ മടങ്ങാനൊരുങ്ങുന്ന വേളയിൽ സ്നേഹത്തോടെ അഭ്യർത്ഥിച്ച യുധിഷ്ഠിര മഹാരാജനാൽ ഭഗവാൻ തടയപ്പെട്ടു. അപ്പൊ ഭഗവാൻ പോകാൻ ഒരുങ്ങിയപ്പോഴാണല്ലേ കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകളൊക്കെ വരുന്നുണ്ടായിരുന്നത്. അപ്പോ അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്യാണ്, കൊട്ടാരത്തിൽ പ്രവേശിച്ച് മറ്റുള്ള സ്ത്രീജനങ്ങളോടൊക്കെ എന്ത് ചെയ്യാണ്, മടങ്ങിപ്പോകുന്ന വിവരം അവരോടൊക്കെ പറഞ്ഞു. അങ്ങനെ ആ സമയത്ത് യുധിഷ്ഠിര മഹാരാജാവ് സ്നേഹത്തോടെ ഭഗവാനോട് അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ അത് ഭഗവാൻ അവിടെ തടസ്സപ്പെടാണ് ചെയ്യുന്നത്. യുധിഷ്ഠിര മഹാരാജാവിന്റെ പ്രാർത്ഥന. വിവർത്തനം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിലേക്ക് മടങ്ങാൻ നിശ്ചയിച്ചുറച്ചപ്പോൾ അദ്ദേഹത്തെ ഹസ്തിനപുരത്തിൽ തന്നെ വസിക്കുന്നതിന് പ്രേരിപ്പിക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. എന്നാൽ ഭഗവാൻ അല്പദിനങ്ങൾ കൂടി അവിടെ വസിക്കാനുള്ള യുധിഷ്ഠിര രാജാവിന്റെ എളിയ അഭ്യർത്ഥന ഉടനടി സഫലമായി. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്, ഭഗവാൻ ദ്വാരകയിലേക്ക് മടങ്ങാൻ നിശ്ചയിച്ചുറപ്പിച്ചപ്പോ അദ്ദേഹത്തെ ഹസ്തിനപുരത്തിൽ വസിക്കുന്നതിനെ പ്രേരിപ്പിക്കാനായിട്ട് ആർക്കും സാധിച്ചില്ല. കുന്തി മഹാറാണിയും പറഞ്ഞു, എല്ലാവരും പറഞ്ഞു. പക്ഷെ ഭഗവാൻ അത് കേൾക്കാനായിട്ട് തയ്യാറായില്ല. കാരണം ആർക്കും സാധിച്ചില്ല ഭഗവാൻ അതിന് ചെയ്യാനായിട്ട്, പിടിച്ചു നിർത്താനായിട്ട്. പക്ഷെ അല്പ ദിവസം കൂടി അവിടെ താമസിക്കണം എന്ന് പറഞ്ഞ യുധിഷ്ഠിര മഹാരാജാവിന്റെ അഭ്യർത്ഥന തള്ളിക്കളയാൻ ആർക്കും സാധിച്ചില്ല, ഭഗവാന് സാധിച്ചില്ല. അവിടെ അത് യുധിഷ്ഠിര മഹാരാജാവിന്റെ അഭ്യർത്ഥന അവിടെ സഫലമാകാണ് ചെയ്യുന്നത്. യുധിഷ്ഠിര രാജന്റെ ശക്തി പ്രേമപൂർവമായ മമതയാണെന്ന് ഈ സംഭവം ദ്യോതിപ്പിക്കുന്നു. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ആ യുധിഷ്ഠിര മഹാരാജാവിന്റെ ഒരു ശക്തി എന്ന് പറയുന്നത് പ്രേമപൂർവമായിട്ടുള്ള ഒരു മമത, ഭഗവാനോടുള്ള ഒരു മമതയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ആ സ്നേഹത്തെ ഭഗവാന് നിഷേധിക്കാൻ സാധിച്ചില്ല. അപ്പൊ ആ ഒരു സ്നേഹത്തെ ഭഗവാന്, യുധിഷ്ഠിര മഹാരാജാവിന്റെ സ്നേഹത്തെ നിഷേധിക്കാൻ ഭഗവാന് സാധിച്ചില്ല. സർവശക്തനായ ഭഗവാനെ അപ്രകാരം പ്രേമയുധ സേവനത്തിലൂടെ അല്ലാതെ മറ്റൊരു മാർഗത്തിലൂടെയും കീഴ്പ്പെടുത്താൻ സാധ്യമല്ല. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കണം എന്താണെന്ന് വെച്ചാല്, ഭഗവാനെ കീഴ്പ്പെടുത്തണമെങ്കിൽ നമുക്ക് എന്ത് വേണം, പ്രേമയുദ്ധമായ സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ കീഴ്പ്പെടുത്താനായിട്ട് സാധിക്കുള്ളൂ. തന്റെ എല്ലാ വ്യവഹാരങ്ങളിലും ഭഗവാൻ പൂർണ്ണ സ്വതന്ത്രനാണ്. എന്നാൽ അദ്ദേഹം തന്റെ ശുദ്ധ ഭക്തന്മാരുടെ പ്രേമയുദ്ധ സ്നേഹ ബന്ധത്താൽ സ്വമേധയാ കടപ്പാടുകളെ സ്വീകരിക്കുന്നു. സാധാരണ ഭഗവാൻ എങ്ങനെയാണ്, എല്ലാത്തിലും പൂർണ്ണ സ്വതന്ത്രനാണ് ഭഗവാൻ. എല്ലാ തരത്തിലുള്ള വ്യവഹാരങ്ങളിലും പൂർണ്ണ സ്വതന്ത്രനാണ്. പക്ഷെ ശുദ്ധ ഭക്തന്മാരുടെ സേവനത്തില്, സ്നേഹത്തിന്റെ കാര്യത്തിൽ ഭഗവാൻ എന്താണ്, കടപ്പാടുകളെ സ്വീകരിക്കുന്നു. തന്റെ ശുദ്ധ ഭക്തന്മാരുടെ പ്രേമയുധ സ്നേഹ ബന്ധത്താൽ സ്വമേധയാ ഭഗവാൻ കടപ്പാടുകളെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ ഭഗവാൻ ഒന്നും പറയാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ യുധിഷ്ഠിര മഹാരാജാവിന്റെ ആഗ്രഹപ്രകാരം ഭഗവാൻ വീണ്ടും അവിടെ താമസിക്കുകയാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപത രൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. कोटि वैष्णव की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, निताय गौरप्रमानंदे हरि हरि बोल. हरे कृष्ण. 52 ശ്ലോകം ഇതില് 2 ദിവസം വേണ്ടി വരും.
ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. കൃഷ്ണ മാതാജി, കൃഷ്ണ മാതാജി, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി, ഹരേ കൃഷ്ണ. മാതാജി, പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ.